അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി കുറച്ച് കുറുവ കിട്ടിയിട്ടുണ്ട്. ബാ അപ്പം നമ്മൾ ഇന്ന് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് വെട്ടി സെറ്റ് ചെയ്തെടുക്കാം. ഇച്ചിരി കട്ടിയുള്ള ഇളമ്പല. നല്ല ടേസ്റ്റുള്ള മീനുമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് കഴുകി നല്ലതായിട്ടൊന്ന് കഴുകിയെടുക്കാം. ലൈനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതെടുത്ത് ഇതിനകത്തോട്ടിടാം. നല്ലതായിട്ട് നമ്മൾ കഴുകിയെടുക്കുക. അപ്പോൾ മച്ചാന്മാരെ നമ്മളിനി മസാലയാക്കാൻ പോകണം. മസാല എന്ന് വെച്ചാൽ മുളക് പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ കുറച്ച് നാരങ്ങ നീരൂടെ ഒഴിച്ചു കൊടുക്കാം. കുരുവൊക്കെ എടുത്ത് കളയാം. നമ്മൾ കുറച്ച് ഒരല്പം വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവേ. എങ്കിലതൊന്ന് നമ്മുടെ മസാല ഒന്ന് മിക്സായി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ മസാലയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് മീനകത്തോട്ട് തേച്ച് പിടിപ്പിക്കാം. മീനകത്തെല്ലാം നമുക്കൊന്ന് തേച്ച് പിടിപ്പിച്ചെടുക്കാം. നല്ലതായിട്ട് ലൈൻ ഇട്ടിട്ടുണ്ട്. കാരണം ലൈനകത്ത് എല്ലാം ഇറങ്ങണം. നമ്മളെല്ലാം അതിനകത്ത് പറയുന്നതാണ്. കാരണം മസാല നല്ലതായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ട് പിടിക്കും ഉള്ളിൽ. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ലതായിട്ട് നല്ല ടേസ്റ്റ്, മീൻ നല്ല ടേസ്റ്റ് കിട്ടും. മീനെന്നല്ല, ചിക്കനായാലും എന്തായാലും ഉള്ളിൽ ഇറങ്ങണം നല്ലതായിട്ട്. അപ്പോൾ മച്ചാന്മാരെ നമ്മുടെ മസാല എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് റെസ്റ്റ് വെക്കണം. ഒരു 1/2 മണിക്കൂറിൽ നമുക്ക് റെസ്റ്റ് വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് നേരെ അടുപ്പൊക്കെ സെറ്റ് ചെയ്തെടുക്കാം. അപ്പോഴത്തേന് ഇത് ഇവിടുന്ന് ഒന്ന് പിടിക്കട്ടെ, മസാലയ്ക്ക് ഉള്ളിൽ പിടിക്കണം. എന്നിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനകത്തോട്ട് നമുക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്കത് തിരിച്ചിട്ട് കൊടുക്കാം.
ആ പടക്കം പടക്കം നാട്ടെ. അപ്പം നമ്മുടെ സാധനമായിട്ടുണ്ട്. നമുക്കിതപ്പോൾ ഒരു പാത്രത്തിനകത്തോട്ട് മാറ്റിയേക്കാം. നോക്കിയെടുക്കണം, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകും. നമ്മളിന്ന് ഇതിൻ്റെ കൂടെ കഴിക്കുന്ന ഒരു സ്പെഷ്യൽ സാധനം. അപ്പം എന്തായാലും നമുക്ക് ഒന്ന് പോയി ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ വെച്ചാൽ നമ്മൾ വേണ്ട സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നേരെ നമുക്ക് കുറച്ച് നാരങ്ങ ഇങ്ങനെ പിഴിഞ്ഞ് കഴിക്കാം. ഇതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിരുന്നേ നല്ല വേവിച്ച കപ്പ. അറിയാം, കഴിച്ചു നോക്കുന്നു. എന്നിട്ട് ഇങ്ങനെ കുറച്ച് കപ്പ ഇങ്ങോട്ടെടുത്ത് ഇച്ചിരി പീസ് മീനോട് ഇങ്ങോട്ടെടുക്കണം. എന്നിട്ട് കപ്പ ഇങ്ങോട്ടെടുത്തിട്ട് വെച്ചിട്ട് എന്നാൽ കഴിച്ചോ. നമ്മൾ നേരെ എടുത്തിട്ട് അടിപൊളി. കുറച്ചുകൂടെ നാരങ്ങ കഴിച്ചോ, നല്ല ടേസ്റ്റ്. പൊടി സംഭവം വേറെ ലെവൽ. പൊളി പൊളി. മീനൊക്കെ വെന്ത് ഇട്ടിട്ടായിട്ടുണ്ട്. അപ്പം മച്ചന്മാരെ, നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ടൊക്കെ എങ്ങനെയാണ് സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാൻ തോന്നുന്നത്? അതൊരു സംഭവം പൊളി. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് നിങ്ങളെ കൂട്ടുകാരിൽ എത്തിക്കുക. കഴിഞ്ഞാൽ ആ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചു പൊട്ടിച്ച് കഴിഞ്ഞാൽ അടിക്കുക. പിന്നെന്തുവാ, ആ ബെല്ലൊന്ന് അടിച്ചു പൊട്ടിച്ച് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോ നിങ്ങൾക്ക് എന്തായാലും കിട്ടുന്നതായിരിക്കും. മാക്സിമം ഷെയർ ചെയ്യുക. ഷെയർ ചെയ്ത് നിങ്ങളെ കൂട്ടുകാരിൽ എത്തിക്കണം വീഡിയോ. അപ്പോൾ ഇനി തുടർന്നും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.